ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും ബെൽ ഐക്കൺ അമർത്തി പുതുപുത്തൻ സിനിമ വാർത്തകൾ ആദ്യമേ തന്നെ അറിയൂ. ലാലേട്ടൻ്റെയും ഭാര്യ സുചിത്രയുടെയും 30-ാമത്തെ വിവാഹ വാർഷികമായിരുന്നു ഈ കഴിഞ്ഞ 28 April. സോഷ്യൽ മീഡിയ വഴിയും നേരിട്ടും അല്ലാതെയും താരരാജാവിനും പത്നിക്കും ആശംസ നേർന്ന് സിനിമാ പ്രവർത്തകരുൾപ്പെടെ നിരവധി പേരാണ് രംഗത്തെത്തിയത്. ഇപ്രാവശ്യത്തെ വിവാഹ വാർഷികം നല്ല ഗംഭീരമായാണ് ലാലേട്ടനും സുചിത്ര ചേച്ചിയും ആഘോഷിച്ചത്. ചടങ്ങിൽ പങ്കെടുക്കാൻ സുഹൃത്തുക്കളും ബന്ധുക്കളും എത്തി. എല്ലാവരുടെയും മുന്നിൽ വെച്ച് തൻ്റെ പ്രിയതമയ്ക്കായി ഗാനം ആലപിച്ചു ലാലേട്ടൻ. ചടങ്ങിനെ വർണ്ണാഭമാക്കി. ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരി ശില്പം എന്ന ഗാനമാണ് അദ്ദേഹം ആലപിച്ചത്. അദ്ദേഹം ആ ഗാനം മുഴുവനും പാടി എന്നതാണ് ശ്രദ്ധേയം. അതും നല്ല ഗംഭീരമായി. ലാലേട്ടൻ അതിഗംഭീരമായി പാടും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഈ പാട്ട് ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. കുടുംബസുഹൃത്തായ സമീർ ഹംസ, സംവിധായകനും സന്തത സഹചാരിയുമായ പ്രിയദർശൻ തുടങ്ങി നിരവധി പേരാണ് ആഘോഷത്തിൽ പങ്കെടുത്തത്. ലാലേട്ടൻ പാട്ടുപാടുന്ന ആ വീഡിയോ നമുക്ക് കാണാം. പക്ഷേ വീഡിയോയുടെ ഫുള്ളും കാണിക്കത്തില്ല. കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉള്ളതിനാൽ ഫുൾ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാകും. നന്ദി. ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരി ശില്പം, മഞ്ഞു തുള്ളികൾ കഴുകിയൊഴുകും മധുരഹേ മന്ദം. പ്രിയയോ കാമശിലയോ നീയൊരു പ്രണയ ഗീതകമോ, ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരി ശില്പം, മഞ്ഞു തുള്ളികൾ കഴുകിയൊഴുകും മധുരഹേ.